ചിന്തിച്ച് ആലോചിച്ച് ഒരു കാര്യം ചെയ്യാൻ ഈ കുഞ്ഞുത്തമ്മൻ അറിയില്ല. എന്നാലോ ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറയോ ചെയ്യോ കണ്ടാൽ അത് ഉടനെ തന്നെ പുള്ളിക്ക് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു വെടിക്കെട്ട് പാസ്സാക്കും. ഇങ്ങനെയുള്ള കുഞ്ഞുത്തമ്മൻ കല്യാണം കഴിക്കാൻ കാരണം എന്നറിയാവോ? ഇനി തമ്മിന് പിന്നെ ഒരു വിശേഷം ഉണ്ട് കേട്ടോ. എന്തിങ്ങനെ ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ലെങ്കിലും പുള്ളി എവിടെയെങ്കിലും പോകും, ചെല്ലാൻ പറയും ചെല്ലും, ചെണ്ടയെ തൂക്കിട്ട് അങ്ങോട്ട് നിൽക്കും, കൊട്ടാൻ പറഞ്ഞാൽ കൊട്ടും. അത്രേ ഉള്ളൂ പുള്ളിനെ കൊണ്ട്. ഈ പുള്ളി കല്യാണം കഴിക്കാൻ തന്നെ കാരണം വീടിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് ചെറുപ്പക്കാർ പിള്ളേരുണ്ട്, അവർ കല്യാണം കഴിക്കണ കണ്ടിട്ടുണ്ടല്ലോ. തൊമ്മൻ പറഞ്ഞു, മുണ്ടല രാമനും മുരുതല രാമനും കല്യാണം കഴിച്ചു, എനിക്കിപ്പോൾ തന്നെ കല്യാണം കഴിക്കണം. പുള്ളി അവിടെ കിടന്ന് ബഹളമാണ്. അങ്ങനെ ബഹളം വെച്ച് അപ്പനമ്മ പറഞ്ഞു, മോനെ നീ ക്ഷമിക്കുക, അത് നിനക്ക് കല്യാണം കഴിപ്പിക്കാം. അങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് അപ്പനും അമ്മയും ഈ തൊമ്മനും കൂടെ കൂടി എൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വരും, എൻ്റെ പെണ്ണ് കാണാൻ വന്നത്. ഈ കുഞ്ഞുത്തമ്മനെ അങ്ങോട്ട് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു പൊതി തോന്നി. അമ്മ പറഞ്ഞു, മോനെ കുഞ്ഞുത്തമ്മ നീ എന്തോരം പഠിച്ചതാ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞുത്തമ്മ പറഞ്ഞു, അമ്മ ഞാൻ 5-6 കൊല്ലം പള്ളിക്കുർത്തി പോയതാന്ന് പറഞ്ഞു. ഈ പള്ളിക്കുർത്തി പോയെങ്കിലും ആന്ന് ഒരക്ഷരം എഴുതണ്ട, പറയണമെങ്കിൽ ഒന്നുമല്ല സൂചിയും കൊണ്ട് കുത്തണം, അല്ലെങ്കിൽ തീം കൊണ്ട് കുത്തണം, എങ്കിലേ വിളിക്കണം പറഞ്ഞു. അങ്ങനെ എന്തായാലും എങ്ങനെയൊക്കെ ആയാലും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ചടങ്ങുകളുണ്ടല്ലോ, പെണ്ണിനും ചക്കനും പാല് പഴം പഞ്ചസാര ഇതൊക്കെ കൂട്ടിയൊരു മധുരം കൊടുക്കുന്ന ചടങ്ങ്. പക്ഷെ ഈ തൊമ്മൻ്റെ നാട്ടിൽ അങ്ങനെ ഒരു ചടങ്ങില്ല കേട്ടോ. അവിടെ എന്നാന്ന് വെച്ചാൽ പെണ്ണിനും ചക്കനും ഓരോ തുണ്ടം കരിമ്പ കൊടുക്കണത്, അമ്മായിയാണത് കൊടുക്കേണ്ടത്. അമ്മായി വന്നു, എനിക്കും തന്നു ഒരു തുണ്ടം കരിമ്പ്, കുഞ്ഞുത്തൊമ്മനും കൊടുത്തു. തൊമ്മനി കരിമ്പ് പഠിച്ചു പറഞ്ഞു, ഇതെങ്ങനെയാണ് തിന്നണത്, ഇതൊന്ന് രണ്ടാക്കി തന്നേ എന്ന് പറഞ്ഞു. അമ്മായി വേഗം വന്നത് രണ്ടാക്കി കൊടുത്തു. രണ്ടാക്കി കൊടുത്തപ്പോൾ പറഞ്ഞു, ഇത് 4 ആക്കി തരണം, അല്ലാതെ എനിക്ക് തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും അമ്മായി അത് 4 ആക്കി കൊടുത്തു. 4 ആക്കി കൊടുത്തപ്പോൾ അമ്മ പറയാണ്, ഇത് 4 ആക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിപ്പോയി, 4 കൂടി എനിക്ക് 1 ആക്കി തരാൻ പറഞ്ഞു. അമ്മായി എന്നീ 4 കൂടെ 1 ആക്കി കൊടുക്കണ ഇത് കേട്ടാൽ അമ്മായി കിടും, അവിടെ അമ്മായി ബോധം കെട്ടു വീണു.